കുത്തോംപുറം പാലം ഒടുവിൽ സഫലമാകുന്നു. ഒരു നാട് കാത്തിരുന്നത് 79 വർഷങ്ങൾ. എഡിറ്റേഴ്സ് ചോയ്സ്. പാലം പ്രതീക്ഷകളെ കൂട്ടിച്ചേർക്കാറുണ്ട്, ബന്ധങ്ങളെ അടുപ്പിക്കാറുമുണ്ട്, പലപ്പോഴും കാത്തിരിക്കേണ്ടി വരുമെന്ന് മാത്രം. പക്ഷേ കോട്ടയം, നീണ്ടൂർ, ആർപ്പൂക്കര നിവാസികൾക്ക് ഒരു പാലത്തിനായി തലമുറകൾ കാത്തിരിക്കേണ്ടി വന്നു. നീണ്ട 79 വർഷങ്ങൾക്ക് ശേഷം കുട്ടോംപുറം പാലം എന്ന ആവശ്യം നാളെ സഫലമാകുന്നു. സ്വപ്നം യാഥാർത്ഥ്യമാകുമ്പോൾ സംസ്ഥാനത്തെ വികസന രംഗത്തിന്റെ മെല്ലെപ്പോക്കിന് ഉത്തമ പ്രതീകമാവുകയാണ് ഈ പാലം. ടോപ് ടെൻ സമാപിക്കുന്നു, നാളെ വീണ്ടും 10 മണിക്ക്. 1931, അതായത് കൊല്ലവർഷം 1106 മിഥുനം 28 കോട്ടയം വടക്കൻ പകുതിയിലെ പൗരപ്രമുഖർ യോഗം ചേർന്ന് മഹാരാജാവിനോട് നിവേദനത്തിലൂടെ ആവശ്യപ്പെട്ട പാലമാണ് ഇപ്പോൾ യാഥാർത്ഥ്യമായത്. നാൾ വഴി ചുരുക്കി പറയാം. 1924 റോഡിൻ്റെ നിർമ്മാണം ആരംഭിച്ചു. 1940 റോഡിൻ്റെ പണി പൂർത്തിയായ ശേഷം പാലത്തിന് വേണ്ടി 3 ടെൻഡറുകൾ ക്ഷണിച്ചു. കുറേനാൾ തുടർച്ചയായി ശ്രമിച്ചെങ്കിലും ഒന്നും നടന്നില്ല. പിന്നീട് പാലത്തിൻ്റെ രേഖകൾ തന്നെ അപ്രത്യക്ഷമായി. 93 പാലത്തിന് വേണ്ടിയുള്ള മുറവിളി ശക്തമായി. 94 മുതൽ വഴിയച്ചൻ എന്ന് നാട്ടുകാർ വിളിക്കുന്ന ഫാദർ തോമസ് വിരുത്തിയലിന്റെ നേതൃത്വത്തിൽ ശക്തമായ സമരപരമ്പരകൾ നടന്നു. ശരി, അച്ഛൻ വന്ന് ഇതിലെല്ലാം നോക്കി, തോട്ടി ഇറങ്ങി കമ്പിക്ക് കുത്തി, ബോറിംഗ് നടത്തുന്നതിന് ഒരു അച്ഛൻ തന്നെ സ്വയം ബോറിംഗ് നടത്തി കമ്പിക്ക് കുത്തി. അങ്ങനെ അച്ഛൻ ഇതിന് പാലം റോഡെന്ന് പറഞ്ഞ് അച്ഛൻ ചത്തു നടക്കുന്ന ഒരു സമയമായിരുന്നു. അപ്പോൾ അച്ഛൻ ഞങ്ങളുടെ കൂടുതൽ കൂടി, ഞങ്ങൾ അച്ഛൻ്റെ കൂടുതലും കൂടി. കാലം കടന്നുപോയി. 2000 മന്ത്രി പി ജെ ജോസഫ് നബാർഡിൽ ഉൾപ്പെടുത്തി തുക അനുവദിച്ചു. 18 മാസം കൊണ്ട് പണി തീർക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് 2002 നിർമ്മാണോദ്ഘാടനം. അവസാനം 2006 ഏപ്രിലിൽ പാലം പണി പൂർത്തിയായി. പാലത്തിലേക്കുള്ള വഴിയുടെ പണി അപ്പോഴും ബാക്കി. ഒടുവിൽ അത് തീർന്നു വന്നപ്പോൾ 2010 ഫെബ്രുവരി. അപ്പോഴേക്കും പാലത്തിനു വേണ്ടി പ്രവർത്തിച്ച പൂർവികരിൽ പലരും നാടുനീങ്ങി. മുക്കുവൻ കുടത്തിൽ നിന്ന് മോചിപ്പിച്ച ഭൂതത്തിന് സമാനമായ കാത്തിരിപ്പാണ് നാട്ടുകാർ കുട്ടോംപുറം പാലത്തിന് വേണ്ടി കാത്തിരുന്നത്. നീണ്ട 79 കൊല്ലം കാത്തിരിപ്പിനൊടുവിൽ പൂർത്തിയായ ആ പാലത്തിന് മുകളിലിരുന്നു കൊണ്ട് ക്യാമറമാൻ ശങ്കരനൊപ്പം ശ്രീജിത് നായർ, അമൃത ന്യൂസ് കോട്ടയം. Top 10 at 10.